അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഗാലറി നോക്കിയപ്പോഴേ ലാസ്റ്റ് ഒരു 2-3 months ബിഫോർ നമ്മളൊന്ന് UAE പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ദുബായിൽ പോയപ്പോൾ ഒരു പബ്ബിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു സോങ് കേട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് ഇവിടെ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന്. ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു കേട്ടോ. Every now I wake up with the sheets soaking wet, with a freight train running through the middle of my head. Only you, and you cool eyes out.